വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ചലഞ്ച് വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ 2 പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ഒന്ന് ചകിരിനാര് വെച്ചിട്ടും രണ്ടാമത്തെ നമ്മുടെ കിളിയുടെ തോല് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏത് ചലഞ്ച് എന്നുള്ളത്. സ്നീസിങ് ചലഞ്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ 2 പ്രാവശ്യം ചെയ്തപ്പോഴും എനിക്ക് നല്ലൊരു ഫീഡ്ബാക്കാണ് ഇതൊന്ന് കിട്ടിയത്. ചേച്ചി ഇനിയും ചെയ്യണം, വെറൈറ്റി രീതികളിൽ ചെയ്യണം പറഞ്ഞിട്ട് ഈ കമൻസ് വരുന്നുണ്ട്. ഇപ്പോൾ മലയാളികളായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ കുറേ പേര് കമൻസ് ഇടുന്നുണ്ട് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നും ഒരു സ്നീസിങ് ചലഞ്ച് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ പുറത്ത് വെച്ചിട്ടല്ല ചെയ്യുന്നത് കേട്ടോ, കാരണം നല്ല വെയിലല്ലേ. അപ്പോൾ പുറത്ത് വെച്ചിട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഈ ഒരു സിറ്റ് ഔട്ടിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾ എന്നോട് ഓരോ ചലഞ്ച് ചെയ്യാൻ പറയുമ്പോഴും അത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചലഞ്ചിന് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പോൾ സ്നീസിങ് ചലഞ്ച് ആയിക്കോട്ടെ, അത് ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. വേറെ ആരും നമുക്ക് വീഡിയോസിൽ വന്ന് നിൽക്കാനോ ചലഞ്ചിൻ്റെ ഒപ്പം കൂടാനോ ഒന്നും ആരും നമുക്ക് ഇല്ല. അപ്പോൾ എന്നെയും കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ചലഞ്ചാണെങ്കിൽ ഞാൻ ചെയ്യാറുണ്ട്. സ്നീസിങ് ചലഞ്ച് എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നു. അതുപോലെ നെയിം മീറ്റിംഗ് ചലഞ്ച് ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്ന ഓരോ ചലഞ്ചും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഇതിങ്ങനെ എനിക്ക് കുറേ പേരെ എനിക്ക് കമൻസ് ഇടുന്നു, ചേച്ചി നിങ്ങളുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് ഇടുന്നുണ്ട്, കമൻസ് ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തായാലും ചെയ്ത് കളയാമെന്ന്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനപ്പോൾ ഈ 2 ഐറ്റം വെച്ചിട്ടാണ് ഇന്ന് നമ്മുടെ സ്നീസിങ് ചലഞ്ച് ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ ഒരു ഉണങ്ങിയ ഒരു വടിയാണ് കേട്ടോ, ഒരു ചെറിയൊരു കമ്പ്, ഈ ഒരു കമ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാഴൻ്റെ ഇലയില്ലേ, ഇല ഇതുപോലെ ചെറിയ ഇതാക്കി വെച്ചിട്ട് ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുകൊണ്ട് എത്രത്തോളം ശരിയാവുമെന്ന് എനിക്കറിയില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം ശരിയാവില്ലേ എന്നുള്ളത്. പിന്നെ കുറേ പേര് ഓരോ ഇത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ചേച്ചി അത് വെച്ച് ചെയ്യും ഇത് വെച്ച് ചെയ്യുന്നൊക്കെ നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ പറ്റുന്ന പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ഈ 2 ഐറ്റം വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നിട്ടാണ് ചെയ്യുന്നത്, അതിനാണ് ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ വീഡിയോസിൽ എന്തെങ്കിലും ചെറിയ ഇതൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. നമുക്കപ്പോൾ തുടങ്ങാം. ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ സൗണ്ടുകളൊക്കെ ഉണ്ടാവും. കിച്ചിട്ടുണ്ട്, പിന്നെ അപ്പുറത്ത് TV വെച്ചിട്ടുണ്ട്, കിളിയോളുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, ക്ഷമിക്കാം. അപ്പോൾ ഉണ്ണി, കിച്ചു ഇങ്ങോട്ട് വാ. കിച്ചുവിനെ കൊണ്ട് സെലക്ട് ചെയ്യാം. ഞാൻ ആദ്യം ഏതുകൊണ്ട് ചെയ്യണം കേട്ടോ. വാ കുഞ്ഞു വാ. അമ്മ ഇതിൽ ഏതുകൊണ്ട് ചെയ്യണ്ടേ? ഓക്കെ, അപ്പോൾ അവനിത് ഈ ഒരു വടിയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതുകൊണ്ട് ട്രൈ ചെയ്യാം. ഓക്കെ. അയ്യോ, ഇത് അമ്മയ്ക്ക് മൂക്കിലാക്കാണ്. വടി ആയോന്ന് ഉണ്ണി നമ്മുടെ മൂക്കിലാക്കുവോ? അയ്യോ, നമ്മുടെ മൂക്ക് പൊട്ടിപ്പോവില്ല അത്ര. അമ്മ ഇത് ചെയ്തിട്ട് തരാം. അപ്പൊ ഞാൻ ഈ ഫസ്റ്റ് ഈ ഒരു ഉണങ്ങിയ ഈ ഒരു ചെറിയൊരു കമ്പൗണ്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. തുടങ്ങാം. എനിക്ക് തോന്നേ ഇത് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഒരു വലിയൊരു ഉണ്ട പോലത്തെ ഒരു സാധനം നിൽക്കുന്നുണ്ട് ഈ കോലിൻ്റെ. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കളയാം കേട്ടോ. വരുന്നില്ല കേട്ടോ. എത്ര പ്രാവശ്യം നമ്മൾ ഇത് ചെയ്തിട്ടും തുമ്മുന്നില്ലേ. തുമ്മുന്നില്ലടോ.
നമുക്കിനി ഇത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാവേ. ഇത് വെച്ചിട്ടെങ്കിലും ആവോ നോക്കാട്ടോ. മറ്റേത് വടി വെച്ചിട്ട് തുമ്മുന്നില്ല. രസം തുമ്മി. ഈ ഒരു കോലിട്ടിട്ട് എത്ര മൂക്കിൽ വെച്ച് ഇതാക്കിയിട്ടും തുമ്മുന്നില്ല കേട്ടോ. ഒരു തുമ്മൽ പോലും ഈ ഒരു സംഭവം വെച്ചിട്ട് വരുന്നില്ല. പിന്നെ നമ്മുടെ ഈ ഒരു വാഴൻ്റെ ഇല വെച്ചിട്ടാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തുമ്മൽ വരുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ പ്രാവശ്യം തുമ്മാൻ പറ്റി ഈ ഒരു വാഴൻ്റെ ഇല വെച്ചിട്ട്. നമ്മുടെ സ്നീസിങ് ചാലഞ്ച് അപ്പോൾ ഇത്രയേ ഉള്ളൂ. പറ്റിടത്തോളം ഞാൻ കുറേ തുമ്മിയിട്ടുണ്ട്. തുമ്മിയിട്ട് എൻ്റെ സൗണ്ടൊക്കെ പോയിക്കുന്നു. കുറേ പേര് പറഞ്ഞു ചേച്ചി തുമ്മുമ്പോൾ നല്ല തുമ്മൽ കാണാൻ നല്ല രസമുണ്ട്, തുമ്മൽ നല്ല ഭംഗിയാണ് കാണാൻ എന്നൊക്കെ പറയും. പക്ഷെ തുമ്മുമ്പോൾ നമ്മുടെ അവസ്ഥ ഭയങ്കരമാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, പക്ഷെ തുമ്മിക്കഴിഞ്ഞാലുള്ള എൻ്റെ അവസ്ഥ അതിഭയാനകമാണ്. ഒരു പ്രാവശ്യം തുമ്മൽ നിർത്താത്ത ആളാണ് ഞാൻ. ഭയങ്കര അലർജിയുടെ പ്രശ്നമുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഇപ്പം പറ്റിടത്തോളം ഞാൻ ആ വാഴൻ്റെ ഇല വെച്ചിട്ട് തുമ്മിയിട്ടുണ്ട്. മറ്റേ ഉണക്കക്കമ്പ് അത് വെച്ചിട്ട് ചെയ്യാൻ എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അത് ഞാനത് എടുത്തേ 2 വെച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അത് എത്ര വെച്ച് നോക്കിയിട്ടും സംഭവം തുമ്മുന്നില്ല കേട്ടാ. പിന്നെ അത്യാവശ്യം നടന്നിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നമുക്ക് അങ്ങോട്ട് പോയാൽ ക്ലിയർ ഉണ്ടാവില്ല. ആ അറ്റത്തേക്ക് പോകുന്നതോടെ നമുക്ക് ഫോണ് ക്ലിയർ ഉണ്ടാവില്ല. ഞാൻ അടുത്തേക്ക് വരുന്നതോടെ ഫോണ് ക്ലിയർ ഉള്ളൂ. അപ്പോൾ 1 മിനിറ്റ്. ഈ 2 സംഭവങ്ങളാണ് നമ്മൾ സ്നീസിങ് ചാലഞ്ചിന് വേണ്ടിയിട്ട് എടുത്തത്. ഇത് ഭയങ്കര എഫക്റ്റീവാണ്. പെട്ടെന്ന് നമുക്ക് തുമ്മാൻ പറ്റും. പക്ഷെ ഇത് എൻ്റെ മൂക്കിൽ എത്ര പ്രാവശ്യം ഇട്ടിട്ട് ഞാൻ തുമ്മുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സ്നീസിങ് ചാലഞ്ച് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് സ്നീസിങ് ചാലഞ്ച് എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് കുറേ പരിമിതികളുണ്ട് വീഡിയോസ് എടുക്കുന്നതിലും എല്ലാത്തിലും കുറേ പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് എന്നോട് പുറത്ത് വെച്ചിട്ട് എടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടെന്ന്, ഔട്ട്ഡോർ എടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷേ നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പോലും പറ്റില്ല. അതിൽ വെയിലുള്ള കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഉള്ളിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ 2 സംഭവങ്ങൾ വെച്ചിട്ട് നമ്മുടെ സ്നീസിങ് ചാലഞ്ച് ചെയ്ത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് ഇതുപോലെ ചലഞ്ച് വീഡിയോസൊക്കെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. നിങ്ങൾ പറഞ്ഞത് എന്നിങ്ങോട്ട് ചെയ്യാൻ പറ്റുന്ന ചലഞ്ചാണെങ്കിൽ ഞാൻ ചെയ്യും. ഇപ്പോൾ നമ്മുടെ ലൈവിൽ വന്നിട്ടായാലും സ്നീസിങ് ചലഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിങ്ങോട്ട് ചെയ്യാൻ പറ്റുന്ന ചലഞ്ചാണെങ്കിൽ ഞാൻ ചെയ്യും, അല്ലാത്തത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്തിട്ടുണ്ട് ഇത് 2 വെച്ചിട്ട്. പക്ഷേ ഇതിൽ മാത്രമേ ഞാൻ തുമ്മിയുള്ളൂ, ഇതിൽ ഞാൻ തുമ്മിയില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സ്നീസിങ് ചാലഞ്ചൊക്കെ ഇഷ്ടപ്പെടുന്നവർ വന്ന് ലൈക്ക് അടിച്ചോളൂ, സപ്പോർട്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചാലഞ്ച് വീഡിയോസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബൈ.